Hi guys, വീണ്ടും എല്ലാവർക്കും ഡ്രീം അൺബോക്സിംഗ് എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പ്രതീക്ഷിക്കുന്നത് 100 നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനിയും നല്ല നല്ല വീഡിയോകൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിൽ പോകാം. വീഡിയോയിൽ പോകുന്ന മുമ്പ് നിങ്ങൾ ലൈക്ക് ചെയ്ത കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടാണ് ബെല്ലൈക്കൺ അമർത്തുക. ഇന്ത്യയിൽ ബാൻ ചെയ്ത എക്സാൻഡറും ഷെയർട്ടും യൂസ് ചെയ്യാതെ തന്നെ എങ്ങനെ iOS നിന്ന് ആൻഡ്രോയിഡിലേക്ക് അല്ലെങ്കിൽ ആൻഡ്രോയിഡിൽ നിന്ന് iOSലേക്ക് ഫയൽ ഷെയർ ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോ. ഇതിനായി യൂസ് ചെയ്യാൻ പോകുന്ന ഒരു ആപ്ലിക്കേഷനാണ് ജിയോ സ്വിച്ച്. ഇത് ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും ലഭ്യമാണ്. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, വേണ്ടവർ അതിൽ പോയി എടുക്കാം. അപ്പോൾ ഇതെങ്ങനെ ഷെയർ ചെയ്യാൻ പോകുന്നതെന്ന് നോക്കാം നമുക്ക്. അതിനായി iOSൽ ആൻഡ്രോയിഡിൻ്റെ വൈഫൈ കണക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. iOSൽ സെൻഡും ആൻഡ്രോയിഡിൽ റിസീവ്ഡ് എന്ന് കൊടുക്കുക. നമുക്ക് വേണ്ട ഫയലെല്ലാം സെലക്ട് ചെയ്യുക. താഴെ മറ്റും ചില ഓപ്ഷനുണ്ട്, അത് വേണമെങ്കിൽ അത് നമുക്ക് സെലക്ട് ചെയ്യാം. എന്നിട്ട് താഴെ കാണുന്ന സെൻഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ലോഡാകുന്നത് കാണാം. അപ്പോൾ ഫയൽ സെൻഡ് ആയി കഴിഞ്ഞു. ഇത്രയുള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. ഇനിയും ലൈക്ക് ചെയ്ത കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് തന്നെ ബെല്ലൈക്കൺ അമർത്തുക. ഓക്കെ ഫ്രണ്ട്സ്, ബൈ.